ചരിത്രമുറങ്ങുന്ന വയനാടൻ മലനിരകൾക്ക് താഴെ വീരപഴശ്ശിയുടെ പോരാട്ടങ്ങൾക്കും ടിപ്പുവിൻ്റെ പടയോട്ടങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു നാട്. കുടിയേറ്റത്തിൻ്റെ ചൂടും ചൂരുമടിച്ച് പൂർവികരുടെ വിയർപ്പ് തുള്ളികൾ ഹരിതാപമാക്കി മാറ്റിയ നാട് പൂളക്കുറ്റി. ഈ നാടിൻ്റെ ഹൃദയഭാഗത്ത് മനുഷ്യമക്കൾക്ക് അഭയവും ആശാകേന്ദ്രവും അനുഗ്രഹവുമായി നിലകൊള്ളുന്ന പൂളക്കുറ്റി സെൻറ് മേരീസ് ദേവാലയം ദൈവകരുണയുടെ 27 വർഷങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. പ്രകൃതിക്ഷോഭവും പ്രതിസന്ധികളും നമ്മുടെ ഉള്ളുലച്ചപ്പോഴും പകർച്ചവ്യാധികളിൽ മനമിടറിയപ്പോഴും തൻ്റെ നീലമേലങ്കിക്കുള്ളിൽ നമ്മെ പൊതിഞ്ഞു സൂക്ഷിച്ച പരിശുദ്ധ അമ്മ ആ കരുതലിനും കാവലിനും സ്വയം സമർപ്പിച്ചുകൊണ്ട് പൂളക്കുറ്റി സെൻറ് മേരീസ് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും പൂളക്കുറ്റി LP സ്കൂൾ കുട്ടികളും ചേർന്ന് അവതരിപ്പിക്കുന്നു